ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ച് നമുക്ക് അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കഫക്കെട്ട്, പനി, ജലദോഷം എന്നിവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൽ നിന്ന് മരുന്ന് കഴിക്കാതെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെ കുറിച്ചാണ്. രണ്ട് രീതികളുണ്ട്. ഒന്ന് സാധാരണ ഇൻഹലേഷൻ, രണ്ടാമത്തത് നെബുലൈസർ. എങ്ങനെ സാധാരണ ഇൻഹലേഷൻ എടുക്കാം, അതായത് ഇതിന്റെ അകത്ത് കാർബോൾ പ്ലസ് എന്ന് പറയുന്ന ക്യാപ്സ്യൂള് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്തോട്ട് ഒഴിക്കുകയാണെങ്കിൽ അതിന്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് മെന്തോൾ, ക്യാംഫർ, യൂക്കാലിപ്റ്റസ് ഓയിൽ, ടെർപ്പന്റൈൻ ഓയിൽ, ക്ലോറോതൈമോൾ എന്നിവയാണ്. ഇത് ആവി പിടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തോട്ട് കയറുമ്പോൾ ലോക്കൽ അനസ്തറ്റിക് എഫക്റ്റും അനാർജസ്റ്റിക് എഫക്റ്റും തരും. അതായത് പെയിൻ മാറും, അനസ്തറ്റിക് എഫക്ട്, കൂളിംഗ് എഫക്ട് തരും. അതിനോടൊപ്പം കഫ് സപ്രസന്റ് നമ്മുടെ ചുമയൊക്കെ മാറ്റി ജലദോഷമൊക്കെ മാറ്റി നമ്മളെ രക്ഷിക്കും. ഇത് ഡ്രോപ്സ് ആയിട്ട് നമ്മുടെ വെള്ളത്തിൽ ഒഴിക്കാം. അതിനോടൊപ്പം നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ടവൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ടവലെ ഡ്രോപ്സ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് മുഖം തുടയ്ക്കുമ്പോൾ മൂക്കിനോട്ട് വരുമ്പോൾ ഒക്കെ നമുക്ക് അതിന്റെ എഫക്ട് കിട്ടും. അതിനോടൊപ്പം മാസ്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാസ്കിൽ നമുക്ക് ഡ്രോപ്സ് ആയിട്ട് ഒഴിക്കാം. നമ്മുടെ തലയണ വെച്ച് കിടക്കുമ്പോൾ ആ തലയണയിൽ വെച്ച് കിടക്കുകയാണെങ്കിൽ ഈ ഡ്രോപ്സ് ഒഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ അതിന്റെ എഫക്ട് കിട്ടും. അതായത് പുറത്ത് നമ്മൾ സഞ്ചരിക്കുന്നവരാകുമ്പോൾ നമുക്ക് ഈ ജലദോഷവും മൂക്കടപ്പും പനിയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ ആവി പിടിക്കുമ്പോൾ നമുക്ക് ഇത് സഹായിക്കും. ഉപയോഗിക്കുക, രക്ഷ നേടുക. അതിനോടൊപ്പം ഇത് ചെയ്തിട്ട് നമുക്ക് മാറുന്നില്ലെന്നുണ്ടെങ്കിൽ, ഈ ചുമയൊന്നും മാറുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കഫക്കെട്ട്, ആസ്മ എന്നിവയിലോട്ട് പോയിരിക്കുകയാണ്, COPD എന്നതിലേക്ക് പോയിരിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നെബുലൈസർ. ഇത് നെബുലൈസർ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന മരുന്നുകളെ കുറിച്ച് പറയാം. ഇത് ബ്യൂഡിയക്കോർട്ട് 0.5 റെസ്പ്യൂൾസ്. ഇത് തന്നെ അതിനകത്ത് ഒഴിച്ച് ഉപയോഗിക്കാം. അതിനോടൊപ്പം ഇത് നോർമൽ സലൈൻ, അധികം സോഡിയം ക്ലോറൈഡ്, ഇതുമായിട്ട് ഡൈലൂട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇത് മാത്രമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഈ ആസ്മയൊക്കെ കൂടുതലാണെങ്കിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന മെഡിസിൻസ് ഈ ബ്യൂഡിയക്കോർട്ട് കൂടാതെ നമുക്ക് സാൽബുട്ടാമോളിന്റെയും ലിവോസോളിൻ എന്നിവയൊക്കെ മേടിക്കാം. അതൊക്കെ ഡോക്ടറിന്റെ അഭിപ്രായ പ്രകാരം മാത്രം, ഡോക്ടറിനെ കണ്ട് അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഏത് സ്വീകരിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഇതിന്റെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് മസിൽ റിലാക്സന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്, അതായത് എയർവേയുടെ മസിൽ റിലാക്സ് ചെയ്യിപ്പിച്ചിട്ട് അത് നമ്മുടെ ഈ കഫമൊക്കെ അലുത്തു പോകും. റിലാക്സ് ചെയ്യുമ്പോൾ അത് വികസിക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന ഓക്സിജനേറ്റഡ് എയർ നല്ലതുപോലെ അകത്തോട്ട് കയറി പോവുകയും നമുക്ക് ശ്വാസകോശത്തിന് ആവശ്യത്തിന് എയർ കിട്ടുകയും നല്ലതുപോലെ നമുക്ക് ടൈറ്റ്നസ് മാറും, ആസ്മ മാറും, വീസിങ് മാറും. ഇതെല്ലാം മാറുകയും നമ്മുടെ കഫത്തിനെ ഉണ്ടാക്കുന്ന ആ കെമിക്കൽ മെസ്സഞ്ചറിനെ ഇൻഹിബിറ്റ് ചെയ്യാനുള്ള കഴിവും ഇൻഫ്ലമേഷൻ മാറ്റി അതിനെ നശിപ്പിക്കാനുള്ള കഴിവും ഈ ബ്യൂഡിയക്കോർട്ടിനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് ഉപയോഗിച്ച് നമുക്ക് ഇതിൽ നിന്നും ഈ ആസ്മ വരെ എത്തപ്പെട്ടിരിക്കുന്ന കണ്ടീഷനിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. നമുക്ക് ഈ ആന്റിബയോട്ടിക്കുകളൊന്നും കഴിക്കുന്നതിന് മുമ്പ് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കാം. ആന്റിബയോട്ടിക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ കെമിക്കൽസ് നമ്മുടെ ശരീരത്തോട് ചെന്ന് നമ്മുടെ ശരീരത്തോട് ചെല്ലുന്ന സമയത്ത് നമ്മൾ ഗ്യാസ്ട്രോ ഇൻറ്റെസ്റ്റിനൽ ട്രാക്റ്റിലൂടെയും അതുപോലെ തന്നെ കിഡ്നിയിലൂടെയും ലിവറിലൂടെയും ഒക്കെ പോകുമ്പോൾ അതിനൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉപയോഗത്തിനെക്കാട്ടിൽ ഉപരി സൈഡ് എഫക്റ്റുകളും കൂടെ ഉണ്ടാക്കിയിട്ടാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഇതാണ് ഇൻഹലേഷനും നെബുലൈസറും ഒക്കെ. അത് പരീക്ഷിച്ച് നോക്കിയതിനു ശേഷം മാറുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ മരുന്നുകളെ ആശ്രയിക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് എങ്ങനെയാണ് ഇത് പ്രയോഗിക്കുന്നത് മനസ്സിലാക്കി തരാം. ഇത് ഓപ്പൺ ചെയ്യണം. ആദ്യം ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ മരുന്ന് ഒഴിക്കുക. നോർമൽ സലൈൻ ഉപയോഗിച്ച് ഡൈലൂട്ട് ചെയ്യേണ്ടവർക്ക് ഡൈലൂട്ട് ചെയ്യാം. അതിനുശേഷം ഇത് അടയ്ക്കുക. അടച്ചതിന് ശേഷം ഈ മെഡിസിൻ എടുത്ത് നല്ലതുപോലെ അടച്ചതിന് ശേഷം മാസ്ക് ഇടുക. മാസ്ക് ഇട്ടതിന് ശേഷം മാസ്കുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം മാസ്ക് ഇടുക. സ്വിച്ച് ഓൺ ചെയ്യുക.
ശ്വാസം അകത്തോടെ നല്ലതുപോലെ വലിച്ചെടുക്കണം. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകുന്നതാണ് പുകയായിട്ട് നമുക്ക് തോന്നുന്നത്. നമുക്ക് ചൂടടിക്കാതെ, ഇതാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ചൂടടിക്കാതെ നല്ല സമാധാനമായിട്ട് നല്ല രീതിയിൽ നമുക്ക് ആവി പിടിക്കുകയും ഇതിന്റെ മരുന്നിന്റെ എഫക്ട് ഉള്ളിലോട്ട് കടന്നു ചെല്ലുകയും നമ്മുടെ കഫത്തെ കലിയിച്ച് കളഞ്ഞ് റിലാക്സ് ചെയ്യിപ്പിച്ച് ഓപ്പൺ ആക്കി എയർവേ എല്ലാം ഓപ്പൺ ആക്കി നമുക്ക് ആസ്മയിൽ നിന്നും ശ്വാസമുട്ടലിൽ നിന്നും കഫക്കെട്ടിൽ നിന്നും എല്ലാം നമ്മൾ രക്ഷപ്പെട്ട് ആവി പിടിക്കുമ്പോൾ കാർബോ പ്ലസ് ക്യാപ്സ്യൂൾ ഉപയോഗിക്കുക. ഇത് ഇൻഹലേഷൻ എടുക്കുമ്പോൾ വീഡിയോകോട്ടിന്റെ 0.5 റെസ്പ്യൂൾസ് ഉപയോഗിച്ച് നമുക്ക് ആവി പിടിക്കുക, നെബുലൈസർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ചിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നെല്ലാം രക്ഷപ്പെടാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക.